74 മീറ്റർ നീളവും 47 മീറ്റർ വീതിയും 44 മീറ്റർ ഹൈറ്റും ആണ് ഈ ഫുൾ പാലസിന്റെ സംഭവങ്ങൾ. 42 ലക്ഷം രൂപയാണ് ഈ പാലസ് പണിയാൻ വേണ്ടി എടുത്തത്. 1912 ഇത് പണിയ തീർന്നത്. ഇതിന്റെ ആർക്കിടെക്ചർ എന്തോന്ന് വെച്ചാൽ ഹിന്ദു ആർക്കിടെക്ചർ പ്ലസ് ഇസ്ലാമിക് ആർക്കിടെക്ചർ പ്ലസ് യൂറോപ്യൻ ആർക്കിടെക്ചർ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. പൊളി സംഭവം കേട്ടോ. നമുക്ക് അകത്ത് കയറി പോവാം. ഇതിന്റെ കുറച്ച് ചുറ്റുമുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്റ്റേ വിത്ത് മീ ഓക്കെ. എല്ലാ ദിവസവും ബിസിനസ്സൊക്കെ ഉള്ള ആൾക്കാർ ബേർഡ്സിന് ഫുഡ് കൊടുക്കും. ഫുഡ് കൊടുക്കുമ്പോഴത്തേക്ക് അന്നത്തെ ദിവസത്തെ ബിസിനസ് അടിപൊളിയാവുമെന്ന് അവർ പറയുന്നത്. അമ്പലത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടാണ് ഫുഡ് കൊടുക്കുന്ന പ്രാവുകൾക്ക്. അപ്പം എൻ്റെ ചുറ്റും ഫുള്ള് ബേർഡ്സ്. നല്ല രസമുണ്ട്. ഫസ്റ്റ് ടൈം ആട്ടോ എനിക്ക് ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല ഇത് കണ്ടിട്ട്. ഇത്രയും കിളികളുടെ ഇടയിൽ നമ്മൾ ബാഹുബലി സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പോലത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ നടന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ആലോചിക്കുകയാണ് പണ്ടത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇവിടെ നടന്നതെന്നുള്ളത്. നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ഏരിയയിലായിരിക്കും ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നത്. ചിലപ്പോൾ ആനയൊക്കെ ഉണ്ടാവും, കുതിരകളുണ്ടാവും, കുറേ പട്ടാളക്കാർ, ഭടന്മാർ, അങ്ങനത്തെ ഒരുപാട് ടീംസൊക്കെ ഇങ്ങനെ വന്ന് ഇവിടെയൊക്കെ നിൽക്കുമായിരിക്കും. ആയിട്ട് മേളിലത്തെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഇത് ഏറ്റവും മേളിലല്ല, നടുക്കത്തെ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്സർവേഷൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തട്ട് പോലത്തെ ഒരു സ്ഥലമാണ്. ഓപ്പൺ സ്ഥലമാണ്. ഇങ്ങനെ സ്റ്റേഡിയത്തിലിരുന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കാണാമല്ലോ താഴോട്ട്. അതേപോലെ നമുക്ക് മേളിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് കാണാൻ പറ്റും. ഞാൻ മേളിലത്തെ വ്യൂ ഇപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ആയിരിക്കും രാജാവും എല്ലാവരും കൂടെ അവിടെ വന്നിരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതേ അറിയുന്നില്ല. പക്ഷെ അകത്ത് നോക്കുമ്പോഴത്തേക്ക് ഈ ഫുൾ ഏരിയ, ഈ ഫുൾ ഗ്രൗണ്ട് ഏരിയ ക്ലിയറായിട്ട് കാണാം. അകത്ത് ആ ഫ്രണ്ടിൽ ഏതൊരു സ്ഥലത്ത് നോക്കിയാലും സൂപ്പർ ക്ലിയർ ആയിട്ട് കാണാം. പ്രത്യേക ഡിസൈനാണ് കേട്ടോ. എനിക്ക് ബാഹുബലിയിലെ ഒരു സെറ്റപ്പാണ് ഓർമ്മ വരുന്നത്. സോ ഹ്യൂജ്, ഭയങ്കര ഹ്യൂജാണ്. 42 ലക്ഷം രൂപ 1912 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു 400 കോടിയുടെയൊക്കെ അടുത്ത് വരുമായിരിക്കും. കാരണം അന്ന് പൈസയ്ക്ക് നല്ല മൂല്യമുള്ള സമയമാണല്ലോ. പക്ഷെ ഇപ്പോഴും 400 കോടി ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനം പണിയാൻ പറ്റത്തില്ല. ഞാൻ ആലോചിച്ച് നോക്കി, ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച്, ഓക്കെ ഒരു ഒരു ബുർജ് ഖലീഫ പണിയുന്ന പൈസ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും പൈസ ഉണ്ടെങ്കിൽ ഇങ്ങനെ തുറന്ന് പണിയാൻ പറ്റുമെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. പക്ഷേ ഇല്ല, കാരണം ഇതിനകത്തുള്ള പെയിൻറ്റിങ്സും ഇതിനകത്തുള്ള യുണീക്ക് യുണീക്ക് സംഭവങ്ങൾക്കൊക്കെ വിലമതിക്കാൻ പറ്റാത്ത അത്രയും വാല്യൂ ഉണ്ട്. ഹ്യൂജ് വാല്യൂ ഉണ്ട്. ഭയങ്കര അനുഭവം തന്നെ കേട്ടോ. നിങ്ങൾ മൈസൂർ വരുമ്പോഴത്തേക്ക് കാണേണ്ടതാണ്. ഞാൻ ആദ്യമായിട്ട് ഇപ്പോൾ കാണുന്നതുകൊണ്ടായിരിക്കും എനിക്കിത് ഭയങ്കര ഇതായിട്ട് തോന്നുന്നത്. ബട്ട് പോളി, നമുക്കിതിൻ്റെ ചുറ്റും കാണാം, ചുറ്റും കറങ്ങി കാണാം, നടന്നു കാണാം. നിങ്ങളെ കൊണ്ട് ഞാനിങ്ങനെ നടത്തിക്കാം, സ്മൂത്തായിട്ട് നടത്തിക്കാം. ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്ന സാധാ നോർമൽ ഫോണിലാണ്. ലാസ്റ്റ് നിങ്ങൾ പറയാം എങ്ങനെ ഉണ്ടെന്ന് വീഡിയോ കണ്ടിട്ട്. ഒരു പ്രത്യേക രീതിയിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇത് കണ്ടോ, ഇതാണ് ലൈറ്റ്സ്. നോർമൽ ബൾബുകളാട്ടോ, 15 വാട്ട്സിൻ്റെ ബൾബുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഫുൾ. ഇത് ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല രസമാണ്. ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ച ചെറിയ LED ബൾബുകളൊക്കെ ആയിരിക്കും എന്നാ. ഫുൾ
നമുക്ക് ഈ ജനാലകളിൽ കൂടെ രാജകുമാരിയോ റാണിയൊക്കെ എത്തി നോക്കുമായിരിക്കും. പണ്ട് മറ്റേ ബാഹുബലിയിലെ സീൻ കണക്കതാ. ഈ ജനല കണ്ട, നമുക്ക് ഈ റൂംസ് ഒന്നും തുറന്നവർ തരുന്നില്ല കേട്ടോ, കാണിക്കുന്നില്ല. ജസ്റ്റ് കോമൺ ഏരിയ മാത്രമേ അവർ ആക്സസ് ചെയ്യാൻ സമ്മതിക്കുന്നുള്ളൂ. അത് മതി, അത് കണ്ടാൽ മതി അതിൻ്റെ ഒരു സംഭവം അറിയാൻ വേണ്ടി. രാജാവിൻ്റെ കൊട്ടാരത്തിൽ കിടന്നുറങ്ങാനൊരു ഭാഗ്യം വേണം. ഞാനും കുറച്ച് കിടക്കട്ടെ, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. നല്ല കാറ്റുണ്ട് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ അടിപൊളിയാണ്. ലൊക്കേഷൻ മീൻസ് അത് ഡയറക്ഷൻ അടിപൊളിയാണ്. അത് ഫേസ് ചെയ്തിരിക്കുന്ന ഡയറക്ഷൻ അടിപൊളിയാണ്. ആ ഭാഗത്തു നിന്നാണ് കാറ്റ് വരുന്നത്. കൂൾ ബ്രീസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഓപ്പൺ എയറിൽ നല്ല കാറ്റ് കിട്ടും. ഡിസൈനിൻ്റെ ഒരു സംഭവമാണെന്നാണ് തോന്നുന്നത്. ഹായ് ബ്രോ, എന്താ ഒരു വിഷമം? ഏ, ഫുഡൊന്നും കിട്ടിയില്ലേ? നമുക്ക് പിന്നെ ഫോളോ ചെയ്യാം. അവന് ഫുഡ് കിട്ടി, ആ ചേട്ടൻ കൊടുക്കുന്നു ഫുഡ്. വെള്ളവും കിട്ടി അവന്. സാപ്പിടേ, ഹാപ്പി ആയാ? ഹാപ്പി ആയാ? ഷോപ്പിംഗ്, കുറെ ഷോപ്പിംഗ് സംഭവങ്ങളൊക്കെ ഉണ്ട്. മൈസൂർ ഗോൾഡ്, ഇതെന്താ ഇത്? മൈസൂർ സാൻഡൽ വുഡ് പൗഡർ. സാൻഡൽ സോപ്പ് അല്ലേ? മൈസൂർ സാൻഡൽ സോപ്പ്. ഇത് ഒറിജിനൽ സോപ്പാണ്, മൈസൂർ സാൻഡൽ. എത്ര പേര? 380. 6 എടുക്കാം. റിയൽ സാൻഡൽ വുഡ് ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന സോപ്പ് ഇത് മാത്രമേ ഉള്ളൂ. മൈസൂർ സാൻഡൽ സോപ്പ് ഗുഡ് ക്വാളിറ്റി. കിംഗ് ഓഫ് സാൻഡൽ. വാവ്, 300. പ്യുർ സാൻഡലിന്റെ മണോ? പ്യുർ ചന്ദന തൈലത്തിന്റെ അതേ മണം. നോക്കാം, അകത്ത് പോയി നോക്കാം. അകത്ത് കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അറിയാൻ പറ്റും. രക്തചന്ദനം, മോസ്റ്റ്ലി ചന്ദനത്തിന്റെ സംഭവങ്ങളാണെല്ലാം അല്ലേ? ഇത് ചന്ദന തൈലം. ഇതെന്താ വില? 450 10 ml. ഇതിന്റെ ടെസ്റ്റർ ഉണ്ടോ? ടെസ്റ്റർ ഇല്ല. നാച്ചുറൽ സാൻഡൽ. സിക്സ് സോപ്പ് ഇരിക്കുന്നത് ഇതിനകത്ത്. 380. സാഫ്രൺ, മൈസൂർ മിറാക്കിൾ, യൂക്കാലിപ്റ്റസ്, ജാസ്മിൻ, ഹെറിറ്റേജ്. ഇത്രയും സാധനങ്ങൾ ഇതിലുണ്ടല്ലേ? 6 എണ്ണം ഉണ്ട്. പൊളി സാധനങ്ങളാണ്. മൈസൂർ വന്നാൽ ഇതൊക്കെ മേടിക്കാം. 25 grams. എനിക്കൊരു സാമ്പിള് തരാമെന്ന് പറഞ്ഞു, എന്താ നോക്കട്ടെ. സാൻഡൽവുഡ് ഓയിൽ അല്ലേ? അത്തർ. ബട്ട് ഇത് മിക്സ് ഉണ്ടല്ലോ, മിക്സ് അല്ലേ? ഫ്രീ ഫ്രം ആൽക്കഹോൾ സാൻഡൽ. പക്ഷെ പ്യുർ അല്ല ഇത്, റോൾ ആണല്ലേ. ഇത് 120 rupees ആണ്. ഇത് പ്യുർ, ഇത് പ്യുർ ഓയിൽ, ഇത് പ്യുർ ഓയിൽ. ഇത് സാൻഡൽവുഡ് ഓയിൽ ആണ്, ഇത് സാൻഡൽവുഡ് അത്തർ ആണ്. ഇതിന് 650 rupees. ഇത് 450 rupees. ഇത് സാൻഡൽവുഡ് പെർഫ്യൂം,
മൈസൂർ ചന്ദൻ പെർഫ്യൂം. ഇതിന് ടെസ്റ്റർ ഉണ്ടോ? ടെസ്റ്റർ ഇല്ല. നമുക്ക് ഫ്രാഗ്രൻസ് നോക്കാം. സാൻഡൽ ഫസ്റ്റ് എടുത്താൽ എതിരോ സ്മെൽ വരുന്നത്. 2 മിനിറ്റ്സ് ഇട്ടാൽ നല്ല മണം വരും. 2 നിമിഷം. ആദ്യമേ ആൽക്കഹോൾ ഫസ്റ്റ് എടുത്താൽ എതിരോ ആദ്യമേ ആൽക്കഹോളിന്റെ മണം വരും. 2 നിമിഷം ഇട്ടാൽ നല്ല. ഇതേതാ ഇഡിപി ആണോ ഇഡിടി ആണോ? നാച്ചുറൽ സ്പ്രേ. നാച്ചുറൽ നാച്ചുറൽ സ്പ്രേ. സ്പ്രേ 150 ml. 400 rupees. വൈൽഡ് സാൻഡലാണ് കുറച്ചും കൂടെ നല്ലത്. വൈൽഡ് സാൻഡലിൽ ഒരു ഫ്ലോറൽ മണം, ഫ്ലോറൽ സാൻഡൽ വുഡി മണമാണ് അല്ലേ. ഒരു പൂക്കളുടെ മണം പ്ലസ് സാൻഡൽ മണമാണ് വൈൽഡ് സാൻഡൽ. എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. സ്പെഷ്യലാണ്. അടുത്ത സ്പെഷ്യൽ മൈസൂർ മിറക്കിൾ. സാൻഡൽ വിത്ത് കൂളിംഗ്. ഇത് ഇവിടെ അടിക്കും. ഇതിന്റെ അക്വാറ്റിക് ഫ്രാഗ്രൻസ് ആണ്. അക്വാറ്റിക് സാൻഡൽ ബ്യൂട്ടി ഫ്രാഗ്രൻസ് ആണ്. എന്താ പ്രൈസ്? എന്താ പ്രൈസ്? ചേച്ചി എന്താ പ്രൈസ്? ഇത് 450 ആണ്. 30 ml 450. നൈസ്. എനിക്കിതാ ഇഷ്ടപ്പെട്ടത്. മൈസൂർ മിറാക്കിൾ. സെയിം ഫ്രാഗ്രൻസ് ആണ് ഈ പൗഡർ അല്ലേ. മൈസൂർ മിറാക്കിൾ ഓക്കെ. മൈസൂർ മിറാക്കിൾ പൗഡർ അതേ ഫ്രാഗ്രൻസ് ആണ്. ഇതിന്റെ വിലയാണ് 160 ഗ്രാമിന് 100. സൗണ്ടായി. എല്ലാരും വന്ന് ഫ്രഞ്ച് ക്ലാസിക്. ഫ്രഞ്ച് ക്ലാസിക് അടുത്ത് നമുക്ക് ചേച്ചി ഏതാ ഇത്? റോയൽ ടച്ച്. എല്ലാ പെർഫ്യൂംസും നമ്മളെ പരിചയപ്പെടുത്തുവാണ്. ഞാൻ എന്താ ഇവിടെ നിങ്ങളെ ഈ സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ GST ടാക്സോ ഒന്നുമില്ലല്ലേ ചേച്ചി. ഒറിജിനൽ പ്രൊഡക്ഷൻ കിട്ടും. ഇത് കോപ്പറേറ്റീവ് സൊസൈറ്റി ആണ്. ചേച്ചിയുടെ ഐഡി കാർഡും സംഭവങ്ങളൊക്കെ ഉണ്ട്. ചേച്ചി ഇവിടെ ജോലി ചെയ്യുന്നതാണ്. സൂപ്പർ ഒറിജിനൽ സാധനങ്ങൾ കിട്ടും. ഇപ്പം നിങ്ങൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പം ഈ ഇതിന് 380 rupees ആണ്. ഇതിൽ അവർ ആഡ് ചെയ്തൊരു 580 or 680 ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വിൽക്കും. അതിലും നല്ല ഒറിജിനൽ സാധനങ്ങൾ മേടിക്കുന്നതാണ്. എനിക്ക് ഈ സാധനം മേടിക്കണമെന്നുണ്ട്. വേറെ എന്താ സ്പെഷ്യൽ സാധനങ്ങൾ? ഫേസ് പാക്ക്. പ്യുർ സാൻഡൽ. ഇത് പ്യുർ സാൻഡൽ. പ്യുർ സാൻഡൽ ഫേസ് പാക്ക്. ഇതാണ് സാധനം. മണമുണ്ട്, സാൻഡലിന്റെ മണമുണ്ട്. ഇതില് നോ കെമിക്കൽസ് ആണോ? ₹350. നോ കെമിക്കൽസ്, നോ ടാക്സ്, നത്തിങ്. വെരി ഗുഡ് പ്രൈസ്. ഒറിജിനൽ ഐറ്റംസ്. അപ്പം വരുമ്പോഴത്തേക്ക് നിങ്ങളൊക്കെ വരുവാണെങ്കിൽ ഇവിടുന്ന് മേടിക്കാം. നൈസാണ്. അപ്പൊ ഷോപ്പിംഗ് ഏരിയ ഒക്കെ കണ്ട്, ഷോപ്പിംഗ് കണ്ട് നമുക്ക് ഇനി കുറച്ച് ഐസ്ക്രീം കഴിക്കാം. ഇതിൽ ഏതെടുക്കും ഏതെടുക്കും? പിസ്ത മലായ് കുൽഫി. കിട്ടണേ സാർ? കോൺ മതി. കോൺ ചോക്ലേറ്റ്. ബ്ലാക്ക് കറന്റ്. അങ്ങനെ രാജകൊട്ടാരത്തിന്റെ പരിസരത്തൊക്കെ നിന്ന് ഐസ്ക്രീം കഴിക്കുകയാണ്. ഐസ്ക്രീമിന്റെ കാര്യം ഞാൻ പറയാം.
പണ്ട് രാജാക്കന്മാർക്ക് പോലും ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവമായിരുന്നു ഐസ്ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഭയങ്കര ലക്ഷറിയസ് ഫുഡായിരുന്നു ഐസ്ക്രീം. കാരണം പണ്ട് റെഫ്രിജറേഷനും സംഭവങ്ങളൊന്നും ഇല്ല, ഫ്രിഡ്ജും ഫ്രീസറും സംഭവമൊന്നുമില്ല. ഐസ്ക്രീം എന്ന് പറഞ്ഞത് ലക്ഷറി ആൾക്കാർക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് അൾട്ടാ റിച്ച് ആൾക്കാർ മലനിരകളിലൊക്കെ പോയി ഐസ് കളക്ട് ചെയ്ത് വന്നിട്ട് അത് പ്രിസർവ് ചെയ്തിട്ടാണ് പ്രത്യേക രീതിയിലാണ് ഐസ്ക്രീം ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ നെറ്റിൽ നോക്ക്, ഐസ്ക്രീമിൻ്റെ ഹിസ്റ്ററി നോക്കണം. ഇപ്പം ഇത് കോമൺ ആൾക്കാർക്ക് പോലും കഴിക്കാൻ പറ്റുന്നൊരു ടെക്നോളജി ആയി വന്നിരിക്കുകയാണ്. അതെ, നമ്മൾ പണ്ട് പോയി വിചാരിച്ചിട്ടില്ലല്ലോ ഗൾഫിലൊക്കെ എന്താ ദയ പറയുന്നതിന് മുമ്പേ ഒരു വീഡിയോ അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ കണ്ട് സംസാരിക്കാം എന്നൊന്നും നമ്മൾ വിചാരിച്ചില്ലല്ലോ. അതേപോലത്തെ ഒരു കൈൻഡ് ഓഫ് സംഭവമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇപ്പം സിമ്പിളായിട്ട് കിട്ടും, പക്ഷേ പണ്ടത്തെ രാജാക്കന്മാർക്ക് പോലും ആക്സസ് ചെയ്യാൻ പറ്റാത്ത ലക്ഷറിയാണ് കോമൺ മാൻ്റെ കയ്യിൽ വന്നേക്കുന്നത്. ടെക്നോളജി, അതാണ് ടെക്നോളജി. ഇപ്പോൾ എല്ലാവരും നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺസിൽ തന്നെ ഒരു മൂന്നോ നാലോ ക്യാമറ ഉണ്ട് എല്ലാവരുടെയും ഇതിൽ. അതായത് പണ്ടത്തെ വലിയ സിനിമാക്കാരുടെ കയ്യിലുണ്ടായിരുന്ന പോലത്തെ ക്യാമറയാണ് നമ്മുടെ പോക്കറ്റിലിരിക്കുന്നത്. ഐഫോണിൻ്റെ ഐഫോണൊക്കെ ഉള്ളവരാണെങ്കിൽ പറയണ്ട അല്ലേ, അതൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. യൂസ് ചെയ്ത് നല്ല ഫോട്ടോസ് എടുക്കുക, നല്ല വീഡിയോസ് എടുക്കുക അല്ലേ, സാധ്യതകൾ മനസ്സിലാക്കുക. കമ്പ്യൂട്ടിംഗ് പവറോ മൊബൈൽ ഫോൺസിൻ്റെ കമ്പ്യൂട്ടിംഗ് പവറോ നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന ഫോൺസിൻ്റെ പവർ എന്താണ്? ഹ്യൂജ് അല്ലേ? പണ്ടത്തെ ഡെസ്ക്ടോപ്പ് പി സിക്ക് പോലും 512 MB റാമും 1 GB റാമൊക്കെ ഉള്ളത്. ഇപ്പോൾ 4 GB റാമും 8 GB റാമൊക്കെ ഉള്ള ഫോണാണ് ആൾക്കാരുടെ കയ്യിലിരിക്കുന്നത്, പ്ലസ് 4 ക്യാമറയും. ഹ്യൂജ് പവറാണ് പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുന്നത്, പക്ഷെ നമ്മളത് അറിയുന്നില്ല. യൂസ് ചെയ്യണം, യൂസ് ഇറ്റ്, ഹെൽപ്പ് അതേഴ്സ്, ബി ഗുഡ്. താങ്ക് യു സോ മച്ച്.